Hello friends, welcome back to my channel. We will see this video the ring or rope magic trick we will video to channel. Subscribe subscribe bell icon enable upload video notification video first magic ring rope rope ഇത് അത്യാവശ്യം നന്നായിട്ടാണ് ഇത് ടൈറ്റ് ആയിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗം ഇല്ലാതെ എനിക്ക് ഈ റിങ്ങിനെ അയക്കാൻ സാധിക്കില്ല. ഈ ഒരു ഭാഗം ഇല്ലാതെ ഈ റോപ്പിൻ്റെ ഒരു ഭാഗം ഇല്ലാതെ ഈ റിങ്ങിനെ എനിക്ക് അയക്കാൻ സാധിക്കില്ല. അപ്പോൾ ഇതൊന്ന് പിടിക്കും. അപ്പോൾ ഇതിപ്പോൾ ഇവിടെ ടൈറ്റായിട്ട് ഞാൻ നിൽക്കുന്നുണ്ട്. ഇതിപ്പോൾ ഇനി എനിക്കിത് അയക്കാൻ കഴിയില്ല. നോക്കിക്കോട്ടോ. ഇതിൻ്റെ മേലേക്ക് ഒരു തുണി ഇടുകയാണ്. ഇനി നോക്കിക്കോട്ടോ. 1 2 3 ഇത് രണ്ടും വേർപ്പെടുത്തിയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നേരെ രണ്ടാമത്തെ മാജിക്കിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ മാജിക്കിനായിട്ട് ഞാനിവിടെ ഒരു റോപ്പും ഒരു റിങ്ങും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ റിങ് ഞാൻ റോപ്പിലേക്ക് ഇടുകയാണ് കേട്ടോ. ഇതാ ഇപ്പോൾ കൃത്യം സെൻറ്ററിലാണ് ഇത് നിൽക്കുന്നത്. ഇത് എന്നിട്ട് ഞാൻ എൻ്റെ കയ്യിലേക്ക് ഇത് അടച്ചു പിടിച്ചിട്ടോ. അപ്പോൾ ഇത് എൻ്റെ കയ്യിൽ ഇരിക്കുന്നുണ്ട്. ഇനി നോക്കിക്കോട്ടോ. 1 2 1 2 1 2 3 ആ റിങ് എൻ്റെ കയ്യിലേക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ മാജിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനായിട്ട് ഞാൻ റിങ്ങും അതുപോലെ റോപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ റോപ്പിലേക്ക് ഞാൻ റിങ് ഒന്ന് ഇടുകയാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ കറക്റ്റ് റോപ്പിലേക്ക് റിങ് ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ കയ്യിൻ്റെ അകത്താണ് ഇട്ടത്. നോക്കിക്കോളൂ. ഇനി ഈ ഒരു റോപ്പ് ഞാൻ കറക്റ്റ് ഇതുപോലെ ഒന്ന് ചുറ്റുകയാണ്. ഉണ്ട് ഇതുപോലെ പിന്നെ ചുറ്റിയിട്ടുണ്ട്. പിന്നെ എൻ്റെ അടുത്ത് ഒരു മാജിക് സ്റ്റിക്ക് ഉണ്ട്. 1 2 3 ആ റിങ് വാനിഷായി മാറിയിട്ടുണ്ട്. ഉണ്ടോ? ആ റിങ് എവിടെ ഇല്ല, അത് വാനിഷായി മാറിയിട്ടുണ്ട്. അപ്പം നമുക്ക് നേരെ ട്രിക്കിലേക്ക് പോവാം. അപ്പോൾ ഇനി നമുക്ക് മാജിക്കിൻ്റെ ട്രിക്കുകൾ നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യത്തെ മാജിക്ക് ഇങ്ങനെയായിരുന്നു. ഞാനിതുപോലത്തെ റിങ് എടുത്തിട്ട് ആദ്യം ഒന്ന് ടൈറ്റ് ചെയ്ത് വെച്ചു. അതിനുശേഷം ഞാൻ 1 2 3 എന്ന് പറഞ്ഞ സമയത്ത് ഇത് കംപ്ലീറ്റ്ലി ഇതുപോലെ ഇങ്ങോട്ട് കിട്ടും. അപ്പോൾ നമുക്ക് ഇതിന് ട്രിക്ക് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ട്രിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെയധികം സിമ്പിളാണ്. നമ്മൾ ആദ്യം ഇതുപോലെ ഒന്ന് പിടിക്കുക. എന്നിട്ട് നമ്മൾ ഇതുപോലെയാണ് റിങ് ടൈറ്റ് ആക്കേണ്ടത്. ഞാനിപ്പോൾ ഇട്ട പോലെ ഒന്നും കൂടി ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ആദ്യം ഒരു റോപ്പ് ഇങ്ങനെ പിടിക്കുക. അതിനുശേഷം അതിലേക്ക് ഒരു റിങ് ഇറക്കുക. എന്നിട്ട് ഈ ഒരു അടിഭാഗം പിടിച്ചിട്ട് ഇതിൻ്റെ അകത്തേക്ക് കൂടി ഒന്ന് പുറത്തേക്ക് എടുക്കുക. എന്നിട്ടൊന്ന് വലിക്കുക. ആ ടൈമിൽ ഇതുപോലെ ഒന്ന് ടൈറ്റ് ആവും. ഇനി നമ്മൾ ഇതെങ്ങനെയാണ് ഇതിൻ്റെ അകത്തേന്ന് മോരിട്ടിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. നമ്മൾ ആദ്യം ഇതുപോലെ ഒന്ന് പിടിക്കുക. എന്നിട്ട് ഇതൊന്ന് ചെറുങ്ങനെ ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. കേട്ടോ, ഫസ്റ്റ് ഇത് ലൂസായി കിട്ടും. എന്നിട്ട് ഇതുപോലെ ഒന്ന് ആക്കിയതിന് ശേഷം ഇതിങ്ങോട്ടൊന്ന് കൊണ്ടുവരിക. എന്നിട്ട് ഇവിടെ നിന്ന് കണ്ട് വലിച്ചു കഴിഞ്ഞാൽ ഇത് ഇങ്ങോട്ട് വലിച്ചിട്ടു. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ മാജിക്കിൻ്റെ ട്രിക്ക്. നമുക്ക് നേരെ രണ്ടാമത്തെ മാജിക്കിൻ്റെ ട്രിക്ക് നോക്കാം. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ മാജിക്കിൻ്റെ ട്രിക്ക് നോക്കാം. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ മാജിക്ക് ഇങ്ങനെയായിരുന്നു. ആദ്യം ഞാൻ ഇതിലേക്ക് ഒരു റിങ് ഇടുന്നു റോപ്പിലേക്ക്. എന്നിട്ട് ഞാനിതാ കറക്റ്റ് ഇതുപോലെ ഇവിടെ പിടിക്കുന്നു. അപ്പോൾ ഉണ്ടാവും ഇത് ടൈറ്റ് ചെയ്തിട്ടാണ് ഞാൻ പിടിച്ചിട്ടുള്ളത്. നോക്കിക്കോളൂ. ഉണ്ടാവും ഞാനിതുപോലെ 1 2 3 എന്ന് പറഞ്ഞ സമയത്ത് ആ റിങ് രണ്ടും വേർപ്പെടുത്തിയിട്ട് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് നേരെ ഇതിൻ്റെ ട്രിക്കിലേക്ക് പോവാം. അപ്പോൾ ആ മാജിക്കിൻ്റെ ട്രിക്ക് വളരെയധികം സിമ്പിളാണ്. ആ മാജിക്കിൻ്റെ ട്രിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം സാധാ പോലെ തന്നെ ഈ ഒരു റോപ്പിലേക്ക് നമ്മൾ റിങ് ഇടുക. പക്ഷെ നമ്മൾ ഈ റിങ് കൈൻ്റെ അകത്ത് പിടിക്കുന്നില്ല, നമ്മൾ പുറത്താണ് പിടിക്കുന്നത്. ഇങ്ങനെ ആക്കിയിട്ടാണ് നമ്മൾ വെക്കേണ്ടത്. എന്നിട്ട് ഇതിങ്ങനെ വലിച്ച് കാണിച്ചു കൊടുക്കുക, എൻ്റെ കൈൻ്റെ അകത്താണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഓഡിയൻസിന് ഇത് അകത്താണെന്ന് വിചാരിക്കും. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് ഇങ്ങനെ
അയച്ചെടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു കയ്യിലെത്തിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇപ്പുറത്ത് ഇതുപോലെ ഇടുന്ന സമയത്ത് നമ്മളിതാ ഈ ഒരു ചെറിയ വിരൽ കൊണ്ട് നമ്മൾ ഇങ്ങോട്ട് അകത്തേക്ക് ആക്കുക. എന്നിട്ട് നമ്മൾ ഇവിടുന്നും ഇതുപോലെ ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഇങ്ങനെ തുറന്ന് കാണിച്ചു കൊടുക്കുക. അപ്പോൾ ഇതാണ് ഈ ഒരു മാജിക്കിൻ്റെ ട്രിക്ക്. നമുക്ക് നേരെ മൂന്നാമത്തെ മാജിക്കിൻ്റെ ട്രിക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ മാജിക്കിൻ്റെ ട്രിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മൂന്നാമത്തെ മാജിക്ക് ഇങ്ങനെ ആയിരുന്നു കേട്ടോ. ഞാൻ റിങ് ഇതിലേക്ക് വെച്ചിട്ടുണ്ട്, റോപ്പിലേക്ക്. എന്നിട്ട് ഞാൻ കണ്ടോ ഇവിടെ ഉണ്ട് കേട്ടോ. ഞാൻ ഇതുപോലെ ഒന്ന് അടച്ചു പിടിച്ചു. എന്നിട്ട് ഞാൻ നോക്കിക്കോളൂ, ഇതുപോലെ ഒന്ന് ചുറ്റിട്ടോ. എന്നിട്ട് ഞാൻ മാജിക് സ്റ്റിക്കായിട്ട് എൻ്റെ പോക്കറ്റിൽ നിന്നും ഒരു പാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് 1 2 3 എന്ന് പറഞ്ഞ സമയത്ത് ഇതാ ആ ഒരു റിങ് വാനിഷ് ആയി മാറിയിട്ടുണ്ട് കേട്ടോ. കംപ്ലീറ്റ്ലി ആ റിങ് വാനിഷ് ആയി മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ട്രിക്കിലേക്ക് പോവാം. അപ്പോൾ ഈ ഒരു മാജിക്കിൻ്റെ ട്രിക്ക് വളരെയധികം സിമ്പിളാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ഇങ്ങനെ ഒന്ന് ഇടുക കണ്ടോ, ഇതുപോലെ ഒന്ന് ഇടുക. അതിനുശേഷം നമ്മൾ കറക്റ്റ് നമ്മളെ കയ്യിൽ പിടിച്ചതിന് ശേഷം നമ്മൾ ഇത് നമ്മൾ ഈ ഒരു കയ്യിലേക്ക് ഇങ്ങനെ മാറ്റുക. എന്നിട്ട് നമ്മൾ ഈ ഒരു കയ്യിൽ നിന്നും ഇതുപോലെ ഇങ്ങനെ ചുറ്റി കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ഒന്ന് ചുറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ ഈ റിങ് നേരെ പോക്കറ്റിലേക്ക് ഇടുക. എന്നിട്ട് പോക്കറ്റിൽ നിന്നും മാജിക് സ്റ്റിക്കായിട്ടൊരു പാന് ഉപയോഗിക്കുന്നുണ്ട് പറഞ്ഞിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് ആക്കുക. അപ്പോൾ ഇതാ ഇവിടെ വാനിഷ് മാറിയിട്ടുണ്ടാവും. അപ്പോൾ ഇതാണ് ഈ ഒരു മാജിക്കിൻ്റെ ട്രിക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേക്കാളും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചിലവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഞങ്ങളുടെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ തൊട്ട് കാണുന്ന ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്തിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു പുതിയ വീഡിയോയുമായി കാണാൻ. അതിലേക്കും ഗുഡ് ബൈ.